പല മതങ്ങളെന്ന് പറയുമ്പോൾ പല ദൈവങ്ങളുണ്ടോ? നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു ചോദ്യമാണത്, അല്ലേ? ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഇതിന് കൃത്യമായൊരു മറുപടിയുണ്ട്. എന്താണെന്ന് നോക്കിയാലോ? ഈ ആശയത്തിന്റെ എല്ലാം അടിസ്ഥാനം ഖുർആനിലെ ഈ ഒരു വാക്യമാണ്. അപ്പോ എന്താണിത് പറയുന്നത്? അതായത് മുൻപ് വന്ന വേദഗ്രന്ഥങ്ങളായ തൗറാത്തിലും ഇഞ്ചീലിലുമെല്ലാം പറയുന്നത് ഒരേ ദൈവത്തെക്കുറിച്ചാണ്. അപ്പോ ഈ പ്രധാന വെളിപാടുകൾക്ക് പിന്നിലെല്ലാം ഒരേ ഒരു സൃഷ്ടാവ് തന്നെയാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. അതുകൊണ്ടുതന്നെ എല്ലാ പ്രവാചകന്മാരുടെയും പ്രധാന സന്ദേശവും ഒന്നുതന്നെയായിരുന്നു: ഏകനായ ദൈവത്തെ ആരാധിക്കുക. എല്ലാ ദൈവിക വെളിപാടുകളെയും ബന്ധിപ്പിക്കുന്ന ഈ ആശയത്തെയാണ് നമ്മൾ ശുദ്ധമായ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യർക്കെല്ലാമുള്ള ഈ പൊതുവായ ആത്മീയ പൈതൃകത്തിന് ഇന്നത്തെ കാലത്ത് എന്താണ് പ്രസക്തി? വഇലാഹുകും ഇലാഹുൻ വാഹിദ് ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം.